ബയോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്ന വേദ പഠന ശിബിരത്തിലേക്ക് താങ്കൾക്ക് സ്വാഗതം. ബൈബിൾ സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന എല്ലാ വിഷയങ്ങളും ഞങ്ങൾ ഞങ്ങളുടെ സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വിഷയങ്ങളെ ക്രമാനുഗതമായി പഠിപ്പിക്കുവാനായിട്ടാണ് ഞങ്ങൾ പരിശ്രമിക്കുന്നത്. ഇത് താങ്കൾക്ക് അനുഗ്രഹമാകും എന്നതിന് രണ്ടു പക്ഷമില്ല. ഞങ്ങൾ അയക്കുന്ന ഒരു വീഡിയോ പോലും താങ്കൾക്ക് നഷ്ടമാകാതിരിക്കുവാൻ ശ്രദ്ധിച്ചാലും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ഐക്കൺ അമർത്തുകയും ചെയ്യുമ്പോൾ ഞങ്ങൾ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ താങ്കൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നു. തന്മൂലം ഒരു വീഡിയോയും താങ്കൾക്ക് നഷ്ടമാകുകയില്ല എന്ന് മാത്രമല്ല, ഈ വീഡിയോകൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹ കാരണമായിരിക്കും എന്നതിന് തർക്കവുമില്ല. ഇന്നത്തെ ക്ലാസ്സിൽ വന്നു ചേർന്ന എല്ലാവരെയും ഒരു പ്രാവശ്യം കൂടെ കർത്താവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ബ്രദർ ഇ എസ് തോമസിനെ പ്രത്യേകം വെൽക്കം ചെയ്യുന്നു. ബ്രദറിന്റെ ക്ലാസ്സസ് ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയ അനുഗ്രഹമായിരുന്നു. ദൈവം സഹായിക്കട്ടെ. യു ആർ വെൽക്കം ബ്രദർ ടു ഗോ അപ് ടു 7:55. ഐ ആം മേക്കിംഗ് ഇറ്റ് 45 മിനിറ്റ്സ്. Thank you so much, Dr. Johnson, once again. ഫിലിപ്പിയ ലേഖന പഠനത്തിന്റെ രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാ ബഹുമാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ആഴ്ചയിൽ ഫിലിപ്പിയ ലേഖനം 1-ാം അധ്യായത്തിന്റെ 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ അടിസ്ഥാനമാക്കിയാണ് നമുക്ക് പഠിക്കുവാൻ ദൈവം ഇടയാക്കിയത്. 3 പ്രത്യേക പദപ്രയോഗങ്ങൾ, സിംഗിൾ മൈൻഡ്, അതായത് ഏക മനസ്സ് എന്നുള്ള വിഷയ സജ്ഞയിൽ ഊന്നി നിന്നുകൊണ്ട് നമുക്ക് ചിന്തിക്കുവാൻ ദൈവം ഇടയാക്കി. പൗലോസ് ഏക മനസ്സുള്ളവനായി ഇരുന്നപ്പോൾ അത് സുവിശേഷത്തിൻ്റെ കൂട്ടായ്മയ്ക്കും സുവിശേഷത്തിൻ്റെ അഭിവൃദ്ധിക്കും സുവിശേഷത്തിൻ്റെ പ്രതിഭാവത്തിനും എപ്രകാരം തനിക്ക് പ്രയോജനപ്രദമായി ഭവിച്ചു എന്ന് ആ വാക്യങ്ങൾ കൂടെ പരിശുദ്ധാത്മാവ് നമ്മെ അറിയിച്ചു. അവിടെ നമ്മൾ 3 കാര്യങ്ങളാണ് പൗലോസ് ഫിലിപ്പിയയിലെ വിശ്വാസികളെ കുറിച്ച് പറഞ്ഞത്. 1, പൗലോസ് ഫിലിപ്പിയ വിശ്വാസികൾ പൗലോസിന്റെ മനസ്സിൽ. 2, ഫിലിപ്പിയ വിശ്വാസികൾ പൗലോസിന്റെ ഹൃദയത്തിൽ. 3, ഫിലിപ്പിയയിലെ വിശ്വാസികൾ പൗലോസിന്റെ പ്രാർത്ഥനയിൽ. ഇത്രയും കാര്യങ്ങളാണ് പരിമിതമായ ആ സമയത്ത് നമുക്ക് ചിന്തിക്കുവാൻ ഇടയായിത്തീർന്നത്. എന്നാൽ ഒരല്പം സ്പീഡ് കൂടുതലായിരുന്നു എന്നുള്ളത് എനിക്കും അറിയാമായിരുന്നു. പിന്നീട് അത് ഡോക്ടർ ജോൺസണിനോട് പേഴ്സണലി എന്നെ ഇന്റിമേറ്റ് ചെയ്യുകയും ചെയ്തു. സ്പീഡ് കൂടാൻ കാരണം 6 ക്ലാസ്സുകൾ കൊണ്ട് 4 അധ്യായങ്ങൾ ഞാൻ പറഞ്ഞു തീർക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് ഔട്ട് ഓഫ് ഹിസ് മേഴ്സി ഹി ഹാസ് എക്സ്റ്റെൻഡഡ് മൈ ക്ലാസ് ടു 8 ഇൻ നമ്പർ, ടോട്ടൽ നമ്പർ. താങ്ക് യു സോ മച്ച്. അപ്പൊ ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് 1-ാം അധ്യായത്തിന്റെ 12 മുതൽ 27 വരെയുള്ള വാക്യങ്ങളാണ്. ആദ്യത്തെ പ്രവിശ്യയിൽ 3 കാര്യങ്ങളെ കുറിച്ച് അപ്പോസ്തലൻ പറഞ്ഞു. അതായത് ഐ ഹാവ് യു ഇൻ മൈ മൈൻഡ്, ഇൻ മൈ ഹാർട്ട് ആൻഡ് മൈ പ്രേയേഴ്സ് എന്ന് പറഞ്ഞ പോലെ ഈ 2-ാം ഭാഗത്തും അതിപ്രധാനമായിരിക്കുന്ന 3 വിഷയങ്ങളാണ് പൗലോസ് ഊന്നൽ നൽകി പറയുന്നത്. ആ വിഷയങ്ങളെ ഞാൻ ഈ സമയത്ത് ഒന്ന് പ്രഥമത സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. പൗലോസ് ഈ സമയത്ത് റോമിലെ കാരാഗ്രഹത്തിലാണ്. റോമൻ കാരാഗ്രഹത്തിലേക്ക് താൻ പോകുന്ന പശ്ചാത്തലം ഒക്കെ എഫേസിയ പ്രവൃത്തിയുള്ള പുസ്തകം അതിന്റെ 19-ും 20-ും അധ്യായങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ നിന്ന് താന് ഈ റോമിലേക്ക് പോകുന്നതായ ആ സമയത്ത് താന് ഒരു ബന്ധനസ്ഥനായിട്ടാണ് പോകുന്നത്. റോമിൽ പോകാൻ ആഗ്രഹിച്ചുവെങ്കിലും ബന്ധനസ്ഥനായി പോകാൻ ആഗ്രഹിച്ചിരുന്നില്ല, എന്നാൽ ബന്ധനസ്ഥനായി പോകാനാണ് കർത്താവ് അനുവദിച്ചത്. ചിലപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളും ദൈവമക്കളുടെ ജീവിതത്തില് നൽകി എന്ന് വരാവുന്നതാണ്. ഇനി എങ്ങനെയായിരുന്നാലും അത് സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്കായി കാരണമായി ഭവിച്ചു എന്നാണ് അപ്പോസ്തലൻ അവിടെ പറയുന്നത്. താന് ഈ പസഫിക് ഏഷ്യയുടെ കിഴക്കൻ പ്രവിശ്യകളിലേക്ക് പോകാനാണ് ആഗ്രഹിച്ചതെങ്കിലും ദൈവം തന്നെ നടത്തിയത് വെസ്റ്റിലേക്കാണ്, അതായത് വെസ്റ്റേൺ യൂറോപ്പിലേക്കാണ്, ആ ഭാഗത്തേക്കാണ് തന്നെ നടത്തിയത്. അപ്പോൾ ഞാൻ എന്നെ ഇങ്ങനെ പറയും, ഇറ്റ് ഈസ് ബെറ്റർ ടു ബി ഇൻ വെസ്റ്റ് in the will of God than to be in the east outside the will of God. അതായത് ഈ ദൈവഹിതത്തിന്റെ വെളിയിൽ നമ്മൾ കിഴക്കായിരിക്കുന്നതിനേക്കാൾ നല്ലത് ദൈവഹിത പ്രകാരം വെസ്റ്റ് ആയിരിക്കുന്നതാണ്. ജീവിതത്തിന്റെ എല്ലാ തലങ്ങളിലും നമ്മൾ അങ്ങനെ വേണം
ആ കാര്യങ്ങളെ വിലയിരുത്തുവാൻ. അപ്പോൾ മാത്രമേ നമുക്ക് ദൈവഹിതത്തിന്റെ മഹത്വം എന്താണെന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ പുതിയ സാഹചര്യം വാസ്തവത്തില് പുതിയ ശുശ്രൂഷയുടെ മുഖങ്ങളെ തുറക്കുവാൻ കാരണമായത്. ഒരു പൈനിയർ ഇവാഞ്ചലിസ്റ്റ് നിലയിലാണ് ഇപ്പോൾ റോമിലേക്ക് പൗലൂസ് കടന്നിരുന്നത്. അപ്പൊ ഈ പൈനിയർ ഇവാഞ്ചലിസ്റ്റ് എന്ന നിലയിൽ താരെ കടന്നു ചെല്ലുമ്പോൾ അവിടെ അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന ഒരു വാക്കുണ്ട്, അതായത് ആ ഫർദറൻസ് ഓഫ് ദ ഗോസ്പെൽ എന്ന് പറയുന്നത്, അതായത് സുവിശേഷത്തിന്റെ അഭിവൃദ്ധി എനിക്ക് ഭവിച്ചത് സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക് കാരണമായി എന്ന് പറയുമ്പോൾ വാട്ട് ഹാപ്പൻ ടു മീ ഹാസ് ഹെൽപ് മീ ടു ദ ഫർദർ ഹെൽപ് മീ ഇൻ ദി ഫർദറൻസ് ഓഫ് ദി ഗോസ്പെൽ എന്ന് ആയിരിക്കുന്നു ഇംഗ്ലീഷില്. ആ ഫർദറൻസ് എന്ന വാക്ക് വാസ്തവത്തിൽ ഒരു മിലിറ്ററി തേമാണ്. അതായത് ഒരു സൈനിക മേധാവി തന്റെ സൈന്യങ്ങളുടെ മുമ്പേ നടന്നുകൊണ്ട് പുതിയ ടെറിറ്ററിയിലേക്ക് പ്രവേശിക്കാനായിട്ട് ഉദ്യമിക്കുന്ന ഉദ്യമത്തെ സൂചിപ്പിക്കുന്ന വാക്കാണ് വാസ്തവത്തിലെ ഈ ഫർദറൻസ് ഓഫ് ദി ഗോസ്പെൽ എന്ന് പറയുന്നത് ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് വാക്കിന്റെ അർത്ഥം. പൗലോസ് ഇപ്പൊ റോമിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഹി ഹാസ് ഫൗണ്ട് ഔട്ട് എ ന്യൂ ടെറിറ്ററി ടു കോൺകർ ഫോർ ദ ലോർഡ് ത്രൂ ദി ഗോസ്പെൽ. സുവിശേഷം കൊണ്ട് ഒരു പുതിയ ടെറിറ്ററിയിലേക്ക് അദ്ദേഹം ഇപ്പോൾ കടന്ന് വന്നിരിക്കുകയാണ്. ആ സൂചനയാണ് അവിടെ ദൈവാത്മാവ് നമുക്ക് നൽകുന്നത്. ഈ പുതിയ സാഹചര്യം ശുശ്രൂഷയുടെ പുതുമുഖത്തെ അദ്ദേഹത്തിന് ഓപ്പൺ ചെയ്തു കൊടുത്തു. പലപ്പോഴും നമുക്ക് ജീവിതത്തിന്റെ പ്രതികൂല സാഹചര്യങ്ങൾ, അതായത് നമുക്ക് അനുകൂലമല്ലാതെ വരുന്ന സാഹചര്യങ്ങൾ, നമുക്ക് പ്രയോജനകരമായ നിലയിൽ അതിനെ ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കുന്നു എന്നുള്ളത് ദൈവത്തിന്റെ പ്രത്യേകമായ നടത്തിപ്പാണ്. ചാൾസ് ഹെയ്ഡൻ സ്പർജൻ എന്ന് പറയുന്ന ഇംഗ്ലീഷ് പ്രസംഗിയെ സംബന്ധിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ അദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്ന സൂസനെ സംബന്ധിച്ച് എത്രയാൾക്ക് അറിയാം എന്നെനിക്കറിയാൻ വയ്യ. കാരണം സ്പർജന്റെ ബയോഗ്രഫി ഈ അതേ സൂസന എഴുതിയത് എൻ്റെ ഇരിപ്പുണ്ട്, എൻ്റെ ലൈബ്രറിയിൽ ഇരിപ്പുണ്ട്. ഇന്ന് പകലും ഞാനത് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അത് അവള് ഈ സ്പർജന്റെ ഭാര്യയായിരുന്ന സൂസന വളരെ വിവാഹ ജീവിതത്തിന്റെ വളരെ ആദ്യ നാളിൽ തന്നെ ഷീ ബികെയിം ആൻ ഇൻവാലിഡ് എന്ന് പറഞ്ഞ ബലഹീനയായ ഒരു ശരീരീയ വ്യക്തിയായി മാറി. ഇനിയും വാസ്തവത്തില് ആ ദൈവദാസിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് വീട്ടിലിരിക്കുക മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് പലതും ചിന്തിച്ചുവെങ്കിലും അത് ആ സമയത്താണ് അവൾ വീട്ടിൽ നിന്നുകൊണ്ട് ഈ സ്പർജന്റെ പ്രസംഗങ്ങൾ വാങ്ങി പുസ്തകങ്ങളായി വാങ്ങി വായിക്കാൻ നിവൃത്തിയില്ലാത്ത ദൈവദാസന്മാർക്ക് ആ പുസ്തകങ്ങൾ എങ്ങനെ എത്തിച്ചു കൊടുക്കാൻ കഴിയും എന്നൊരു ചിന്ത അവരുടെ മനസ്സിനെ ഭരിച്ചു. അങ്ങനെയാണ് ഈ ഫൗണ്ടിങ് ഓഫ് ദി ബുക്ക് ഫണ്ട് എന്ന് പറഞ്ഞൊരു ഫണ്ട് അവര് ഉണ്ടാകുവാൻ കാരണമായി ഭവിച്ചത്. പിന്നീട് അത് യൂറോപ്പിൽ അനേക ആയിരങ്ങൾക്ക് സ്പർജന്റെ ക്ലാസുകൾ പ്രസംഗങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന ആ ബുക്ക് മിനിസ്ട്രിക്ക് നിദാനമായി ഭവിച്ചത് ഈ ഇൻവാലിഡായിരിക്കുന്ന തന്റെ ഭാര്യ സഹോദര മനസ്സിലുണ്ടായ ആ പ്രത്യേക സാഹചര്യമാണ്. അപ്പൊ അവൾ വളരെ ബലഹീനയായി തീർന്നപ്പോൾ ഇങ്ങനെയൊരു സ്ഥാപനം അവളുടെ മനസ്സിലുണ്ടാവുകയും അത് പ്രയോജനകരമായി അവൾ പ്രയോജനപ്പെടുത്തുകയും ചെയ്തു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവം ഇങ്ങനെയുള്ള നടത്തിപ്പുകൾ ചില സമയത്ത് തരുന്നത് സ്ട്രേഞ്ച് സിറ്റുവേഷൻസിലാണ്, അതായത് തികച്ചും വിചിത്രമായിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളാണ് ദൈവം നമുക്ക് അങ്ങനെയുള്ള ആനുകൂല്യതകൾ നമ്മളുടെ മനസ്സിന് ദൈവം നൽകുന്നത്. ഇവിടെ പൗലോസിനെ സംബന്ധിച്ച് പൗലോസിലെ ഈ റോമിലേക്കുള്ള ഈ പ്രവേശനം വാസ്തവത്തില് ഒരു സ്ട്രേഞ്ച് ആയിട്ടുള്ള ഉപകരണമായി അവന്റെ ജീവിതത്തിൽ ഭവിച്ചു. അതായത് തികച്ചും അപരിചിതമായിരിക്കുന്ന വിചിത്രമായിരിക്കുന്ന ചില ജീവിത സാഹചര്യങ്ങൾ അവന്റെ ജീവിതത്തിൽ ദൈവം നൽകിയത് അവന് മൂന്ന് പ്രത്യേക തലങ്ങളിൽ അത് പ്രയോജനമായി ഭവിച്ചു എന്നാണ് പറയുന്നത്. ഇവിടെ മൂന്ന് കാര്യങ്ങൾ ഞാൻ ഓർപ്പിക്കും എന്ന് പറഞ്ഞത് മൂന്ന് ഞാൻ ആദ്യമേ തന്നെ പറയാം. അതായത് ഒന്ന്, പൗലോസിന്റെ ബന്ധനമാണ് പോൾസ് ചെയിൻ. രണ്ട്, പൗലോസിന്റെ ക്രിട്ടിക്സുകളാണ്, അതായത് പൗലോസിന്റെ എതിരാളികൾ. മൂന്നാമത്തെ എന്ന് പറയുന്നത് പോൾസ് ക്രൈസിസ്, അതായത് പൗലോസിന്റെ ജീവിതത്തിന്റെ പ്രതിസന്ധി. അപ്പോ പൗലോസിന്റെ ചങ്ങല, രണ്ട് പൗലോസിന്റെ എതിരാളികൾ, മൂന്ന് പൗലോസിന്റെ ബന്ധനങ്ങൾ. ഇത് മൂന്നും എപ്രകാരം സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക് ആ പുതിയ പ്രവിശ്യയിൽ സഹായകമായി തീർന്നു എന്നുള്ളതാണ് അപ്പോസ്തലനായ പൗലോസ് ഈ പാഠഭാഗത്ത്, അതായത് ഫിലിപ്പിയ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ 12 മുതൽ 27 വരെയുള്ള വാക്യങ്ങൾ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നത്. ഇവിടെ ആദ്യമായി നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ആ ഭാഗത്തെ ഒന്നാം ഭാഗത്തെ നോക്കാം. അതായത് എങ്ങനെയാണ് പൗലോസിന്റെ ഈ ബന്ധനം, അതായത് ഈ പൗലോസിന്റെ ജീവിതത്തിന്റെ ചങ്ങല അവൻ ഏതെല്ലാം നിലയിലാണ് പ്രയോജനകരമായി ഭവിച്ചത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാം അധ്യായത്തിന്റെ 12 വാക്യത്തിൽ അദ്ദേഹം പറയുന്നു, എനിക്ക് ഭവിച്ചത്, സഹോദരന്മാരെ, എനിക്ക് ഭവിച്ചത് സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക് കാരണമായി തീർന്നു എന്ന് നിങ്ങൾ അറിയുവാൻ ഞാൻ ചെയ്യുന്നു. അതായത് തനിക്ക് ബന്ധന കാരണമായി ചങ്ങല
സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക് കാരണമായി തീർന്നു. എങ്ങനെയാണ് അത് സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക് കാരണമായി തീർന്നതെന്ന് ഞാൻ പറയാം. പൗലോസ് റോമൻ കാരാഗ്രഹത്തിലായിരിക്കുമ്പോൾ പൗലോസിന്റെ കരം 24 മണിക്കൂറും ഏതെങ്കിലും ഒരു പടയാളിയോടെ കൈയോടെ ചേർത്ത് ബന്ധിച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് റോമൻ തടവുകളെ സാധാരണ സൂക്ഷിക്കുന്നത്. അപ്പോ ഈ പൗലോസിന്റെ കരങ്ങൾ വേറൊരു പടയാളിയുടെ കരത്തോട് ചേർത്ത് ചങ്ങല കൊണ്ട് ബന്ധിച്ചിരിക്കുകയാണ്. റോമൻ ഈ വാച്ചിങ് എന്ന് പറയുന്നത്, അതായത് ഈ സോൾജിയേഴ്സിന്റെ കാവൽ എന്ന് പറയുന്നത് 6 മണിക്കൂർ വീതമാണ്. അതായത് ഒരു കാവൽ പടയാളി 6 മണിക്കൂറാണ് ഒരു തടവുപുള്ളിക്ക് ഈ നിലയിൽ ഈ ചങ്ങല വഹിച്ചുകൊണ്ട് ചങ്ങലയിൽ ബന്ധനസ്ഥനായി കാവൽ ചെയ്യേണ്ടത്. അങ്ങനെ വരുമ്പോൾ 24 മണിക്കൂറുള്ള ഒരു ദിവസത്തിൽ ഏറ്റവും കുറഞ്ഞത് 4 പടയാളികളുമായി പൗലോസിന്റെ കൈയെ ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന പൗലോസ് എനിക്ക് ഭവിച്ചത് സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക് കാരണമായി തീർന്നു എന്ന് പറയുമ്പോൾ ഏറ്റവും കുറഞ്ഞത് 4 പേരോടെ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം പറയാൻ ഈ കാരാഗ്രഹത്തിൽ പൗലോസിനെ ഇടവന്നു. അതാണ് വാസ്തവത്തിൽ ഫർദറൻസ് ഓഫ് ദ ഗോസ്പെലിന് ഇത് കാരണമായി എന്നതാണ് പറയുവാൻ കാരണമായി തീർന്നത്. നമ്മിൽ പല ആളുകളും സ്വാതന്ത്ര്യം ബന്ധിക്കപ്പെടുമ്പോഴാണ് വാസ്തവത്തിൽ ശുശ്രൂഷയിൽ കൂടുതൽ അഭിവൃദ്ധിപ്പെടുവാനായിട്ട് ദൈവം നമ്മെ ഉപയോഗിക്കുന്നത്. അതായത് നമുക്കുള്ള പബ്ലിക് ഓപ്പണിങ്ങുകൾ കുറഞ്ഞു വരുമ്പോൾ നമുക്ക് ദൈവം ചില വേറെ വഴികൾ തരും. ആ വഴികൾ കൂടി കർത്താവിന്റെ മഹത്വത്തിനായി സുവിശേഷം അറിയിക്കുവാൻ ദൈവം നമ്മെ പ്രവൃത്തിരാക്കും. അത് ഒന്നാമത്തെ വിഷയം അങ്ങനെയാണ്. അതായത് തന്റെ ചങ്ങല ഈ പറയപ്പെട്ട പടയാളികളോട് സുവിശേഷം പറയുവാൻ ആവശ്യമുണ്ടായി. രണ്ടാമത്തെ നാം വായിക്കുന്നത് കൈസരുടെ അരമനയിലുള്ള ചില ആളുകളുമായി ആക്സസ് ഉണ്ടാക്കുവാൻ ഇത് കാരണമായി തോന്നും. റോമൻ ഒഫീഷ്യൽസുമായി ചങ്ങാത്തം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. എന്നാൽ പൗലോസിന് റോമിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ കൈസരുടെ അരമനയിൽ, പിന്നീട് റോമാലയത്തില് അദ്ദേഹത്തിന്റെ അവിടെ താനെ അവിടെയുള്ള വിശുദ്ധന്മാർക്ക് വന്ദനം ചൊല്ലുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, കൈസരുടെ അരമനയിലുള്ളവർക്ക് എന്ത് ചെയ്യുന്നു, വന്ദനം ചൊല്ലുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കൈസരുടെ അരമനയിലുള്ള ചില ആളുകളോട് തനിക്ക് ആക്സസ് ഉണ്ടാകുവാനും അവരോടും കർത്താവിന്റെ സ്നേഹ വാത്സല്യത്തെ സംബന്ധിച്ച് ഷെയർ ചെയ്യുവാനും പൗലോസിന് അവസരമുണ്ടായി എന്നുള്ളത് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു സത്യമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചിന്തിക്കുമ്പോഴേ ഈ ബന്ധനങ്ങൾ പലപ്പോഴും നമുക്ക് ഉപകാരപ്രദമായി ദൈവം പരിവർത്തനപ്പെടുത്തുന്നു എന്നുള്ളതിലേക്കുള്ള തെളിവുകൾ ചരിത്രത്തിലും അതുപോലെ വേദപുസ്തകത്തിലും നമുക്ക് ധാരാളമായി കാണുവാൻ സാധിക്കുന്നുണ്ട്. സമാജ ചരിത്രം പഠിക്കുമ്പോൾ ഇംഗ്ലീഷ് ചരിത്രത്തിൽ, അതായത് യൂറോപ്യൻ ചരിത്രത്തിലെ പ്രശസ്തരായിരിക്കുന്ന 2 വാഗ്നികളെ, അതായത് ശുശ്രൂഷകന്മാരെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. അതായത് ജോൺ വെസ്ലി ആൻഡ് ചാൾസ് വെസ്ലി. ജോൺ വെസ്ലി, ചാൾസ് വെസ്ലി ഇവരെ സംബന്ധിച്ചൊക്കെ വളരെ പ്രശസ്തമായ സഭാചരിത്രം, ഫിലിപ്സ് കാഫിന്റെ ഒക്കെ മാർട്ടേഴ്സ് ത്രൂ സെഞ്ചുറി തുടങ്ങിയ പുസ്തകങ്ങള്, അതുപോലെ വേൾഡ് ഹിസ്റ്ററി, ഈ ഇങ്ങനെയുള്ള പുസ്തകങ്ങൾ വായിക്കുമ്പോൾ ഇവരുടെ പേരുകൾ വന്നിട്ടുണ്ട്. ആ ഈ രണ്ട് പുരുഷ ജന്മങ്ങളെ യൂറോപ്പിന് സുവിശേഷത്തിലൂടെ സംഭാവന ചെയ്തത് സൂസന്ന വെസ്ലി എന്ന് പറയുന്ന മാതാവാണ്. ആ മാതാവിന്റെ ചരിത്രം നിങ്ങൾ എത്ര പേർക്ക് അറിയാം എന്ന് എനിക്ക് നിശ്ചയമില്ല. എന്നാൽ അറിയാവുന്നവരെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ഈ ലൈഫ് സേവിങ് ഡിവൈസസ് ഒന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ 19 കുഞ്ഞുങ്ങളെയാണ് ഈ സൂസന്ന വെസ്ലി പ്രസവിച്ചത്. 19 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഈ 19 കുഞ്ഞുങ്ങളിലെ 2 ആളുകളെയാണ് ജോൺ വെസ്ലിയും ചാൾസ് വെസ്ലിയും യൂറോപ്പിലെ സുവിശേഷം കൊണ്ട് തിരിച്ചു മറിച്ച 2 പ്രശസ്തന്മാരായിരിക്കുന്ന അനുഗ്രഹീത ദൈവദാസന്മാരാണ്. പക്ഷേ ഈ 19 കുഞ്ഞുങ്ങളെ ലുക്ക് ആഫ്റ്റർ ചെയ്യുവാൻ സൂസന്ന വെസ്ലി ഈ വീട്ടിനകത്ത് ബന്ധനസ്ഥയായിപ്പോയി. വീടിനകത്ത് ബന്ധനസ്ഥയായി കഴിഞ്ഞപ്പോൾ ആ വീടിനകത്ത് ബന്ധനസ്ഥയായി തീർന്നതിന്റെ കൊണ്ടാണ് ഈ 2 കുഞ്ഞുങ്ങളെ യൂറോപ്പിന്റെ ചരിത്രത്തിലെ പ്രശസ്തന്മാരായിരിക്കുന്ന ദൈവദാസന്മാരായി വാർത്തെടുക്കുന്ന പത്യോപസിൽ അവരെ വളർത്തിക്കൊണ്ടു വരുവാൻ ഈ മാതാവിന് ഇടയായി തീർന്നത്. അപ്പോൾ വാസ്തവത്തിലെ സൂസന്ന വെസ്ലിക്ക് കുഞ്ഞുങ്ങളെ നോക്കുവാൻ വേണ്ടി ദൈവം നൽകിയ ഈ ബന്ധനം സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക് ഒരു കാരണമായി ഭവിച്ചു. പൗലോസിന് റോമയിലെ ബന്ധനം സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക് കാരണമായി ഭവിച്ചു പോലെ. ഫാനി കോസ്ബിയെ നമുക്കറിയാം, ജനിച്ച് 6 ആഴ്ച കഴിഞ്ഞപ്പോൾ അന്ധയായി തീർന്ന ഒരു അമേരിക്കൻ വനിതയാണ്. അമേരിക്കയിലെ ന്യൂജേഴ്സി സ്റ്റേറ്റിലാണ് അവൾ ജനിച്ചത്. 6 ആഴ്ച കഴിഞ്ഞപ്പോൾ കണ്ണിലുണ്ടായ ഒരു വൈറസ് രോഗത്തിൽ ഒരു നാട്ടുവൈദ്യർ, ഒരു അപ്പോത്തിക്കരി കണ്ണിൽ ഒരു നാട്ടുമരുന്ന് പിഴിഞ്ഞൊഴിച്ചതാ. പിന്നെ ജീവിതത്തിൽ ഒരിക്കലും ആ കണ്ണ് പ്രകാശിച്ചിട്ടില്ല. 10,000-ത്തിലധികം ക്രിസ്തീയ ഗാനങ്ങൾ, സുവിശേഷ ഗാനങ്ങൾ ക്രൈസ്തവ ലോകത്തിന് സംഭാവന ചെയ്ത ധീര വനിത എന്നാണ് ഫാനി കോസ്ബിയെ കുറിച്ച് അറിയപ്പെടുന്നത്. അന്ധയാണ്, പക്ഷേ തന്റെ കണ്ണുകൾ, അകമേയുള്ള കണ്ണുകൾ പുറമേയുള്ള കണ്ണുകളുടെ അന്ധതയേക്കാൾ പ്രകാശപൂരിതമായി സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി ആ പുറമേയുള്ള കണ്ണുകളുടെ ബന്ധനം ഉപകാരപ്രദമായി ഭവിച്ചു.
അപ്പോൾ ഒന്ന് പൗലോസിന്റെ ബന്ധനങ്ങൾ തന്റെ കയ്യിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന പടയാളികളോട് കുറഞ്ഞ പക്ഷം ഒരു ദിവസം നാല് പേരോട് ഏത് വെച്ചാൽ എത്ര നാള് പൗലോസ് കാരാഗ്രഹത്തിൽ കിടന്നു അത്രയും നാളും അസംഖ്യം ആളുകളോട് സുവിശേഷം പറയാനിടയായി തീർന്നു. രണ്ട്, കൈസരുടെ അരമനയിലുള്ള പല ആളുകളോടും സുവിശേഷം പറയുവാൻ അവസരമുണ്ടായി. മൂന്നാമത് നമ്മൾ വായിക്കുന്നത് അദ്ദേഹത്തിന്റെ ഈ ബന്ധനം എന്ന് പറയുന്നത് അവിടെ ഉണ്ടായിരുന്ന വിശുദ്ധന്മാർക്ക് ഒരു പ്രചോദന ഹേതുവായി മാറി. എന്ന് പറഞ്ഞാൽ സഹോദരന്മാർ അധികം പേരും പൗലോസിന്റെ ബന്ധന ഹേതുവായി അധികം ധൈര്യം പൂണ്ട് ദൈവവചനം ശുശ്രൂഷ ചെയ്യുവാനായിട്ട് തയ്യാറായി എന്ന് വായിക്കുന്നു. ഇങ്ങനെ പൗലോസിന്റെ ബന്ധനങ്ങൾ മൂന്ന് പ്രത്യേക നിലയിലാണ് ഉപകാരപ്രദമായി ഭവിച്ചത്. അത്രയും മാത്രമേ എനിക്ക് അതേക്കുറിച്ച് പറയാൻ സാധിക്കുകയുള്ളൂ. ബാക്കി സ്കെലറ്റിൻ ഞാൻ സ്കെലറ്റിൻ തരുന്നു, നിങ്ങൾ അതിൽ മഞ്ചയും മാംസവും ഒക്കെ വെച്ച് പിടിപ്പിച്ച് അത് പ്രയോജനകരമാക്കി തീർക്കുക. രണ്ടാമത്തെ വിഷയം, ഡോക്ടർ ജോൺസൺ, സ്പീഡ് കുഴപ്പമില്ലല്ലോ, ഉണ്ടോ? ഇല്ല. ആ അപ്പം ഇവിടെ രണ്ടാമത് പൗലോസിന്റെ എതിരാളികൾ, അതായത് പൗലോസിന്റെ ക്രിട്ടിക്സ് എന്ന് പറയും, പൗലോസിന്റെ എതിരാളികൾ, ആ എതിരാളികളെ കുറിച്ച് അദ്ദേഹം പറയുന്നത് 15 മുതൽ 19 വരെയുള്ള വാക്യങ്ങളാണ്. 15 മുതൽ 19 വരെയുള്ള വാക്യങ്ങളിൽ താന് ഇപ്രകാരം പറയുന്നു, അതായത് ചിലർ ക്രിസ്തുവിനെ അസൂയയും പിണക്കവും നിമിത്തം പ്രസംഗിക്കുന്നു, ചിലരോ നല്ല മനസ്സോട് തന്നെ അവ സുവിശേഷന്റെ പ്രതിഭാസനായിട്ട് ഞാനിവിടെ കിടക്കുന്നു എന്ന് അറിഞ്ഞത് അത് സ്നേഹത്താ ചെയ്യുന്നു. മറ്റവരോ എന്റെ ബന്ധനങ്ങളിൽ എനിക്ക് ക്ലേശം വരുത്തുവാൻ ഭാവിച്ചുകൊണ്ട് നിർമ്മതയോടെയല്ല ശാഠ്യത്താൽ അത് ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നത്. പിന്നെ എന്ത്, നാട്യമായിട്ടോ പരമാർത്ഥമായിട്ടോ ഏതുവിധമായാലും ക്രിസ്തുവിനെയല്ലോ പ്രസംഗിക്കുന്നത്, അതിൽ ഞാൻ സന്തോഷിക്കുന്നു. പൗലോസിന്റെ ക്രിട്ടിക്സ്, അതായത് പൗലോസിന്റെ എതിരാളികളായ ആളുകൾ, പൗലോസ് ബന്ധനസ്ഥരായി എന്നറിഞ്ഞു കഴിഞ്ഞപ്പോൾ ചില ആളുകൾക്ക് വളരെ സന്തോഷമായി. അവരെന്തറിയാവോ, അവർ പൗലോസിന്റെ ബന്ധനങ്ങളിൽ തനിക്ക് ക്ലേശം വരുവാൻ തക്കൊണ്ട് അവരിലും ചിലർ സുവിശേഷ പ്രസംഗരായി മാറി. നല്ല ആത്മാർത്ഥയോടെ അല്ലെന്നാ പറയുന്നത്, അതായത് നാട്യമായിട്ട് പരമാർത്ഥമായിട്ടാണോ നാട്യമായിട്ടാണോ പൗലോസ് പറഞ്ഞുണ്ട്. അപ്പൊ ചിലർ നാട്യമായിട്ടും ചിലര് പരമാർത്ഥമായിട്ടും ഇറങ്ങി. അപ്പൊ അനുകൂലമായും ചിലരുണ്ട്, എതിരാളികളായും ചിലരുണ്ട്. ചിലരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പൗലോസിന്റെ ഈ ബന്ധനം അവന് കുറെ കൂടെ കഷ്ടം വരുത്തുക, വർദ്ധിപ്പിക്കുക എന്നുള്ള താല്പര്യമാണ്. അവർ രംഗത്ത് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ വായിക്കുന്നത് ചിലരെ അനുകൂലമായി വന്നു, ചിലരെ എതിരായി വന്നു. നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട വിഷയം, എൻവി ആൻഡ് സ്ട്രൈഫ് ഇറ്റ് ഗോ ടുഗദർ, അതായത് അസൂയയും ശണ്ടയും ഒന്നിച്ചാ എപ്പോഴും യാത്ര ചെയ്യുന്നത്. എല്ലായ്പ്പോഴും അങ്ങനെയാണ്. നമ്മൾ ആത്മീയ ലോകം നോക്കിയാലും അങ്ങനെയാണ്. എല്ലാ ശണ്ടയുടെയും പിറകിൽ വ്യാപരിക്കുന്ന ചേതോ വികാരം എന്ന് പറയുന്നത് അസൂയയാണ്. അസൂയ കൊണ്ട് ആളുകളെ ഒടുക്കളയാൻ ശ്രമിക്കുന്നു. ശണ്ട, എൻവി ആൻഡ് സ്ട്രൈഫ് ഇറ്റ് ഗോ ടുഗദർ ജസ്റ്റ് ലൈക്ക് ലവ് ആൻഡ് യൂണിറ്റി ഗോ ടുഗദർ, അതായത് സ്നേഹവും ഐക്യതയും ഒന്നിച്ച് യാത്ര ചെയ്യുന്ന പോലെ ശണ്ടയും, അതായത് കലഹവും അസൂയയും, അതും ഒന്നിച്ചാണ് യാത്ര ചെയ്യുന്നത്. ഇവിടെ അപ്പോസ്തലൻ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് നിങ്ങൾ മനസ്സിലാക്കണം. ചിലർ നീയുന്നു, ചിലർ അസൂയയിലും പിണക്കത്തിലും. ആ പിണക്കത്ത് എന്ന വാക്കിന് ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന വാക്ക് കണ്ടൻഷൻ എന്നാണ്. കണ്ടൻഷൻ എന്ന് പറയുന്ന വാക്കാണ് ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്നത്. മലയാളത്തെക്കാൾ ചില വാക്കുകൾ, ഈ കണ്ടൻഷൻ ഈസ് മോർ ദാൻ പിണക്കം ഇൻ മീനിങ്, അതായത് പിണക്കം എന്ന് പറയുന്നതിനേക്കാൾ കുറെ കൂടെ അവഗാഹമാണ് അതിന്റെ അർത്ഥം. അതെന്താണെന്ന് ഞാൻ പറയാം. അതായത് ഈ കൺവെൻഷൻ എന്ന് പറയുമ്പോൾ കാൻവാസിങ് ഫോർ ഓഫീസ് ടു ഗെറ്റ് പീപ്പിൾ ടു സപ്പോർട്ട് യു എന്നതിന്റെ യഥാർത്ഥ അർത്ഥം, ഗ്രീക്കിലെ അർത്ഥം ഞാൻ പറയുന്നത്, അതായത് ഗ്രീക്ക് ലെക്സിക്കൽ നൽകുന്ന അർത്ഥം ഞാൻ പറയുന്നത്, അതായത് ഈ കാൻവാസിങ് കാൻവാസ് ഫോർ ഓഫീസ് ടു ഗെറ്റ് പീപ്പിൾ ടു സപ്പോർട്ട് യു, അതായത് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ആളുകളെ ചാക്കിട്ട് പിടിക്കുന്നതിന് ഉപയോഗിക്കുന്ന പദമാണ് ഏത്, ഈ കണ്ടൻഷൻ. അപ്പൊ ചിലര് പൗലോസ് കാരാഗ്രഹത്തിലായപ്പോൾ ചില ആൾക്കാരെ ചാക്കിട്ട് പിടിച്ചിട്ട് പൗലോസിന്റെ ബന്ധനങ്ങൾ തനിക്ക് ക്ലേശം വർദ്ധിപ്പിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ആത്യന്തികമായ ലക്ഷ്യം. എന്നാൽ ചിലർ അങ്ങനെ അസൂയയിലും ചിലർ പിണക്കത്തിലും നിമിത്തം ചെയ്തു. എന്നാൽ പൗലോസിന്റെ ലക്ഷ്യം എന്താണെന്ന് പൗലോസ് പറഞ്ഞിട്ടുണ്ട്. എന്താണ്, എന്റെ ലക്ഷ്യം ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അവർ ചെയ്യുന്നത് അസൂയയിലും പിണക്കത്തിലുമായാലും ശാഠ്യത്താലും നാട്യത്താലും പരമാർത്ഥയാലും ആയാലും ക്രിസ്തു മഹിമപ്പെടണം, അതായത് കർത്താവായ യേശു ക്രിസ്തു മഹിമപ്പെടണം. ഇപ്പൊ ഞാൻ പലപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, അതായത് നമ്മളൊക്കെ ഓരോ ശുശ്രൂഷ മണ്ഡലങ്ങളിൽ ഓരോ സ്ഥലത്ത് നിൽക്കുന്നു. അതായത് ഇപ്പൊ ഡോക്ടർ ജെ സി ബി ഹാസ് ഹിസ് ഓൺ കമ്മിറ്റ്മെന്റ് ആൻഡ് ഐ ഹാവ് മൈൻ ഓൺ കമ്മിറ്റ്മെന്റ്. അപ്പൊ ഞങ്ങൾ തമ്മിൽ ഇന്ന് വരെ ഒരു ഇടർച്ച ഉണ്ടായിട്ടില്ല. എന്താണെന്ന് അറിയാവോ, കാരണം ഐ നോ വാട്ട് ഈസ് ഹിസ് കമ്മിറ്റ്മെന്റ്, ഐ നോ വാട്ട് ഈസ് മൈ കമ്മിറ്റ്മെന്റ്. അപ്പൊ ഞങ്ങളുടെ രണ്ടുപേരുടെയും കമ്മിറ്റ്മെന്റ് എന്താണെന്ന് ഞങ്ങൾക്കറിയാം. അതിൽ പരസ്പരം സഹകരിക്കാനുള്ള ഹൃദ്യതയുണ്ട്. എന്നാൽ അദ്ദേഹം ചെയ്യുന്ന ശുശ്രൂഷയോട് എനിക്ക് സ്നേഹമല്ലാതെ ഒരു അസൂയയില്ല. അപ്പൊ അതുകൊണ്ട് ഇതില്ല, ഒരു കണ്ടൻഷൻ അവസരം ഉണ്ടാവുന്നില്ല.
കാരണം വെച്ചാൽ മറ്റൊരാള് നമുക്ക് ചെയ്യാൻ കഴിയാത്തൊരു ശുശ്രൂഷ. എനിക്ക് കമ്പ്യൂട്ടറിന്റെ ഒരു ടെക്നിക്കൽ നോഹൗസും ഇല്ല, ബട്ട് ഹി നോസ് എവരിതിങ്. അപ്പൊ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പൊ എനിക്കുള്ള ആശ്വാസം എനിക്ക് അറിയാൻ വയ്യാത്തെന്ന് ചോദിച്ചാൽ പറഞ്ഞുതരാൻ കഴിയുമല്ലോ എന്നുള്ളതാണ് എന്റെ സന്തോഷം. അത് അറിയാവുന്നതുകൊണ്ടാ അത് സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് മറ്റുള്ള ആളുകൾ ചെയ്യുന്ന ശുശ്രൂഷകൾ സന്തോഷിക്കാൻ കഴിയുന്ന ഹൃദയവിശാലത ഉണ്ടാകണം. പൗലോസിന്റെ ക്രിട്ടിക്സുകൾക്ക് അതുണ്ടായില്ല. അവര് പൗലോസിനെതിരായി തന്റെ ബന്ധനങ്ങളിൽ തനിക്ക് ക്ലേശം വരുത്തുക, വർദ്ധിപ്പിക്കുക എന്നുള്ള ആ വലിയ ലക്ഷ്യത്തോടെയാണ് അവരത് ചെയ്തത്. ഇവിടെ ഈ നമുക്ക് പരസ്പരം യോജിച്ചു പോകാൻ കഴിയാത്ത ചില സിറ്റുവേഷൻസ് ചില സാഹചര്യങ്ങളുണ്ടാവും. എല്ലാ ആളുകളും എല്ലാ സമയത്തും എല്ലാ നിലയിലും എല്ലാ കാര്യങ്ങളിലും യോജിച്ചു പോകാൻ കഴിയുക, കാര്യം ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഒക്കെ ചില കാര്യങ്ങൾ കാണും. പക്ഷെ ആ ഡിഫറൻസസ് ഓഫ് ഒപ്പീനിയൻ ഒരിക്കലും ക്ഷമിക്കാനും പൊറുക്കാനും കഴിയാത്തൊരു ദോഷത്തിനായിട്ടോ ഒരു ശത്രുതയ്ക്കായിട്ടോ ഒരിക്കലും അവസരമായി തീരരുത് എന്നുള്ളതാണ് ക്രിസ്തീയ സ്വഭാവത്തിന്റെ റിക്വയർമെന്റ്. ഞാൻ ഒരു ഉദാഹരണം പറയാം. സഭായരുത്വത്തില് യൂറോപ്പിലെ, അതായത് വെസ്റ്റേൺ യൂറോപ്പിൽ പ്രശസ്തരായിത്തീർന്ന രണ്ട് ദൈവദാസന്മാരുണ്ടായിരുന്നു. ഒന്ന് ജോൺ വെസ്ലിയും മറ്റേത് ജോർജ് വൈറ്റ്ഫീൽഡും. ജോൺ വെസ്ലിയും ജോർജ് വൈറ്റ്ഫീൽഡും വെസ്റ്റേൺ യൂറോപ്പിന്റെ മാർഗമത്തിയെ ശക്തന്മാരായി ദൈവത്താൽ ഉപയോഗിക്കപ്പെട്ട രണ്ട് അനുഗ്രഹീത ദൈവദാസന്മാരാണ്. പക്ഷെ ഇവർ തമ്മിൽ ചില വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. ആ അഭിപ്രായ വ്യത്യാസം കാരണം ഒന്നിച്ചൊരു വേദിയിൽ ശുശ്രൂഷ ചെയ്യുവാൻ അവർ വില്ലിങ് ആയിരുന്നില്ല. എന്ന് പറഞ്ഞാല് വൈറ്റ്ഫീൽഡ് പ്രസംഗിക്കുന്ന വേദിയിൽ വെസ്ലിയും, വെസ്ലി പ്രസംഗിക്കുന്ന വേദിയിൽ വൈറ്റ്ഫീൽഡും പ്രസംഗിക്കാൻ തയ്യാറായിരുന്നില്ല. അത്രയും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരിക്കലെ വെസ്ലിയോട് ഒരാൾ ചോദിച്ചു, മിസ്റ്റർ വെസ്ലി, Do you think that you will see Dr. Whitefield in heaven? ചോദ്യം ശ്രദ്ധിച്ച് കേൾക്കണം. വെസ്ലിയോട് ചോദിക്കുകയാണ്, വൈറ്റ്ഫീൽഡ് സ്വർഗത്തിൽ കാണുമോ, സ്വർഗത്തിൽ വൈറ്റ്ഫീൽഡിനെ കാണാൻ കഴിയുമോ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അദ്ദേഹം പറഞ്ഞു, No, I will not see him. ഞാനവനെ സ്വർഗത്തിൽ കാണുകയില്ല. ഉടനെ ഞാൻ ചോദിച്ചു, ഹാഡ് ഹി നോട്ട് ബീൻ എ ബോൺ അഗെയിൻ പേഴ്സൺ, അദ്ദേഹം രക്ഷിക്കപ്പെട്ട ആളായിരുന്നല്ലോ, ആയിരുന്നില്ലയോ? ജോസ്ലി പറഞ്ഞു, ഓഫ് കോഴ്സ് ഹി വാസ് എ ബോൺ അഗെയിൻ മാൻ, അദ്ദേഹം രക്ഷിക്കപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹം അനേക ആളുകളെ രക്ഷയിലേക്ക് നയിച്ച ആളുമാണ്. പിന്നെ വൈ ഡിഡ് യു സേ ദാറ്റ് യു വിൽ നോട്ട് സീ ഹിം ദയർ? എന്നാൽ എന്തുകൊണ്ടാണ് പിന്നെ നിങ്ങളവിടെ കാണുന്നത്? അദ്ദേഹം പറഞ്ഞ ആൻസർ മനസ്സിലാക്കണം. ഹി വിൽ ബി സ്റ്റാൻഡിങ് സോ ക്ലോസർ ടു ദ ത്രോൺ ഓഫ് ഗോഡ്, വേർ ആസ് ഐ വിൽ ബി ഫാർ അവേ, സോ ഐ കനോട്ട് സീ ഹിം. അതായത് ഇവിടെ ഭൂമിയിൽ അഭിപ്രായ വ്യത്യാസം എനിക്കുള്ള എന്റെ ഈ സഹോദരനെ സ്വർഗത്തിൽ കർത്താവിന്റെ സിംഹാസനം കൊണ്ട് വളരെ അടുത്തും ഞാൻ വളരെ വിദൂരതയിൽ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് അവിടെ അദ്ദേഹത്തെ കാണാനായിട്ട് കഴിയില്ല എന്ന് പറഞ്ഞു. ഇതായിരിക്കണം നമ്മുടെ ക്രിസ്തീയ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. നമ്മുടെ ക്രിസ്തീയ ആറ്റിറ്റ്യൂഡ് ഇതായിരിക്കുമ്പോൾ നമുക്ക് വാസ്തവത്തിൽ ഒരുവനാൽ ഒരുവൻ ഒടുങ്ങിപ്പോകാതിരിപ്പാൻ അത് ഏറെ സഹായകരം ആയിത്തീരുന്നുണ്ട്. പൗലോസ് ഇവിടെ പറയുന്നത് തനിക്ക് അനുകൂലമായ ചിലർ, തനിക്ക് ചിലർ സ്വാർത്ഥതയിലും ചിലർ അസൂയയിലും പിടക്കത്തിലും, എന്നാൽ ചുരുക്കം ചിലർ തന്റെ ബന്ധനങ്ങൾ തനിക്ക് സഹായകമായി. എന്നാൽ തനിക്ക് ആ സാഹചര്യത്തിൽ അത് അവരെന്ത് നിലയിലാണ് അത് ചെയ്തെങ്കിലും അതെനിക്ക് പ്രശ്നമല്ല. എന്നെ സംബന്ധിച്ച് സുവിശേഷം അഭിവൃദ്ധിപ്പെടണം, അതായത് കർത്താവിന്റെ നാമം മഹിമപ്പെടണം എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് അപ്പോസ്തലൻ ആ ഭാഗത്ത് പറയുന്നത്. അപ്പൊ രണ്ടാം ഭാഗത്ത് പൗലൂസിന്റെ എതിരാളികളെ സംബന്ധിച്ചുള്ള പൗലൂസിന്റെ മനോഭാവം ആ നിലയിലായിരുന്നു. അതായത് എതിര് സ്വാർത്ഥത കൊണ്ടായാലും നാട്യമായിട്ടാണെങ്കിലും പരമാർത്ഥമില്ലാത്ത ഹൃദയത്തിലാണെങ്കിലും അവർ പ്രസംഗിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിനെയാകുന്നു, അതുകൊണ്ട് ഞാൻ അതിൽ സന്തോഷിക്കുന്നു എന്നാണ് അപ്പോസ്തലൻ പറയുന്നത്. ഇനി മൂന്നാമത് അദ്ദേഹം പറയുന്നു 20 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ. അത് സുദീർഘമായ ഭാഗമാണ്, വായിച്ചു കേൾപ്പിക്കുവാൻ എനിക്ക് സമയത്തിന്റെ പരിമിതി കൊണ്ട് സാധിക്കുന്നില്ല. എന്നാല് ഞാൻ ആ വാക്യഭാഗമാണ് മൂന്നാം ഭാഗം. ഒന്നാം ഭാഗത്ത് പൗലോസിന്റെ ബന്ധനം മൂന്ന് നിലയിൽ പൗലോസിനെ സഹായകമായി. ഒന്ന്, അത് നഷ്ടപ്പെട്ടു പോയ ആളുകൾ, പാപികളായ ഒരുപക്ഷം ആളുകളോട് സുവിശേഷം പറയുവാൻ, പ്രത്യേകിച്ച് തന്റെ കൈയോട് ചേർത്ത് ബന്ധിച്ചിരുന്ന പടയാളികളോട് സുവിശേഷം പറയുവാൻ കാരണമായി ഭവിച്ചു. രണ്ട്, തനിക്ക് കൈസറുടെ അരമനയിലുള്ള ഉന്നത ഉദ്യോഗസ്ഥന്മാരുമായി ഇടപഴകുവാനും അവിടെയും സുവിശേഷത്തിന് സാക്ഷ്യം പറയുവാനും അവസരമുണ്ടായി. മൂന്നാമത്, രക്ഷിക്കപ്പെട്ട ദൈവമക്കളായ വിശ്വാസികൾക്ക് തന്റെ ബന്ധനം വളരെയധികം ധൈര്യം പകരുകയും അവർ സുവിശേഷത്തിന് വേണ്ടി അത്യധ്വാനം ചെയ്യുവാൻ ഇടയാത്തുകയും ചെയ്തു. അപ്പോഴാണ് പൗലോസിന്റെ എതിരാളികളേക്ക് വന്നത്. എന്നാൽ എതിരാളികളോടുള്ള പൗലോസിന്റെ മനോഭാവം എന്ന് പറയുന്നത് ക്രിസ്തുവിന്റെ മനോഭാവമായിരുന്നു. അതുകൊണ്ട് ആ രണ്ടാം അധ്യായത്തിൽ ക്രിസ്തുവിന്റെ മനസ്സിനെ കുറിച്ചാ പൗലോസ് പറഞ്ഞത്. ക്രിസ്തുവിൽ വല്ല മനസ്സുമുണ്ടെങ്കിൽ എന്ന് പറയുന്നത് ആ ക്രിസ്തുവിന്റെ മനസ്സ് പൗലോസിന്റെ മനസ്സായിരുന്നവരാണ് പൗലോസിന്റെ എതിരാളികളെ ആ നിലയിൽ വീക്ഷിക്കുവാനായിട്ട് സാധിക്കുന്നത്.
നമുക്ക് സുവിശേഷ ലോകത്താണെങ്കിലും യേശു ക്രിസ്തുവിന്റെ മനസ്സ് നമ്മുടെ മനസ്സായെങ്കിൽ മാത്രമേ നമുക്ക് അനുകൂലമല്ലാത്ത ആളുകളെ നമുക്ക് എതിരാളികളായി കാണാതിരിക്കാൻ കഴിയുള്ളൂ. അത് ആ നിലയിൽ കാണാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ക്രിസ്തുവിന്റെ മനസ്സ് നമ്മുടെ മനസ്സിനെ ഡോമിനേറ്റ് ചെയ്യണം. അതിനാണ് ഞാൻ ജോൺ വെസ്ലിയുടെയും ജോർജ് വൈറ്റ്ഫീൽഡിന്റെയും ദൃഷ്ടാന്തം പറഞ്ഞു. ഇനി മൂന്നാമത്തത് പൗലോസിന്റെ ക്രൈസിസ്, അതായത് താൻ അഭിമുഖീകരിച്ച പ്രതിസന്ധി. 20 മുതൽ 26 വാക്യങ്ങൾ അവിടെ ഈ പൗലോസിന്റെ പ്രതിസന്ധി എങ്ങനെയാന്ന് ചോദിച്ചാൽ, ഒരു മനുഷ്യനെ ക്രിസ്തുവിനെ എങ്ങനെ മഹത്വപ്പെടുത്തുവാൻ കഴിയും എന്നുള്ള അതിലേക്കുള്ള ഏറ്റവും വ്യക്തമായ ദൃഷ്ടാന്തമാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്. അവിടെ അദ്ദേഹം പറയുകയാണ്, അങ്ങനെ ഞാൻ ഒന്നിലും ലജ്ജിച്ചു പോകാതെ പൂർണ്ണ ധൈര്യം പോകണ്ട് ക്രിസ്തു എന്റെ ശരീരത്തിൽ ജീവനാലാകട്ടെ മരണത്താലാകട്ടെ എപ്പോഴും എന്ന പോലെ ഇപ്പോഴും മഹിമപ്പെടുകയുള്ളൂ എന്ന് പ്രതീക്ഷിക്കുകയും പ്രത്യാശിക്കുകയും ചെയ്യുന്നു. അതിനുശേഷമാണ് ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ തത്വശാസ്ത്രം പറഞ്ഞ അപ്പോസ്തലനായ പൗലോസ് താൻ പറയുന്ന തത്വശാസ്ത്രമാണ് 21-ാം വാക്യം, ഫോർ ടു മീ ടു ലീവ് ഇസ് ക്രൈസ്റ്റ് ആൻഡ് ഡൈ ഇസ് ഗെയിൻ. എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭമാകും എന്ന് പറഞ്ഞ ലോകത്തിലെ എഫബ്രൂസ് പറയുന്നത് വിശ്വ ചരിത്രത്തിൽ പൗലോസിനെ പോലെ ഇത്രയും വിശാലമായ ഒരു തത്വശാസ്ത്രം ലോകത്തിന് അവതരിപ്പിച്ചൊരു മനുഷ്യ ഇല്ലെന്നാണ്. അതായത് അദ്ദേഹം പറയുന്നത് വാട്ട് ഈസ് ദി അൾട്ടിമേറ്റ് ഗോൾ ഓഫ് യുവർ ലൈഫ്, പൗലോസ് പറയും ഇറ്റ് ഈസ് ക്രൈസ്റ്റ്, ക്രിസ്തുവാണ് എന്റെ ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം എന്ന് നോക്കി താഴോട്ടുള്ള വാക്യങ്ങൾ പറയുമ്പോൾ അദ്ദേഹം പറയുകയാണ് എങ്ങനെ ആയാലും യേശു ക്രിസ്തു ഞാൻ മുഖാന്തരം അവപ്പെടണം. അതാണ് പൗലോസിന്റെ ഈ ബന്ധനം മുഖാന്തരമായി തന്റെ ഈ റോമിലെ വാസം മുഖാന്തരമായി തന്റെ സുവിശേഷ യജ്ഞ മുഖാന്തരമായി താൻ വഹിക്കുന്ന ചങ്ങല മുഖാന്തരമായി തന്റെ എതിരാളികൾ മുഖാന്തരമായി തനിക്കുള്ള പ്രതിസന്ധികൾ മുഖാന്തരമായി എങ്ങനെയായാലും യേശു ക്രിസ്തു ചെയ്യണം തന്നിൽ മഹത്വപ്പെടണം. ഈ ലോക മനുഷ്യർ അതായത് അവിശ്വാസികളെ സംബന്ധിച്ച് ക്രിസ്തു ഒരു വലിയ ഫിഗർ അല്ല അവരുടെ മുമ്പാകും. ക്രൈസ്റ്റ് സോ ലിറ്റ് വെരി ലിറ്റിൽ പേഴ്സൺ ആണ് ലോകത്തിന്റെ മുമ്പാകെ. എന്നാൽ പൗലോസിനെ സംബന്ധിച്ച് ക്രിസ്തുവാണ് ജീവിതത്തിന്റെ ഏറ്റവും വലുത്. അതാണ് എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തു എന്ന് അപ്പോസ്തലൻ പറയുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണെന്നറിയാവോ, പൗലോസിന്റെ പ്രതിസന്ധിയിലേക്ക് അദ്ദേഹം പോയപ്പോൾ ക്രിസ്തുവിനെ സമീപസ്ഥനായി കാണാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതായത് ജീവിതത്തിന്റെ പ്രതിസന്ധികളാണ്, അതായത് നമുക്ക് കംഫോർട്ടബിൾ അല്ലാത്ത സർക്കംസ്റ്റൻസസുകളാണ് വാസ്തവത്തിൽ ക്രിസ്തുവിനെ സമീപസ്ഥനായും വലിയവനായും നമ്മുടെ ജീവിതത്തിൽ കാണാൻ നമുക്ക് സഹായമായി ഭവിക്കുന്നത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു വിശ്വാസിയെ ഒരു ടെലിസ്കോപ്പിനോടും ഒരു മൈക്രോസ്കോപ്പിനോടും ഉപമിക്കാം. ഞാൻ ഇന്ന് പകല് ഇന്നത്തെ പാഠഭാഗം ഇത് ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ജെ സി പിയുടെ ഒരു ഗ്രൂപ്പുണ്ട്, ഡോക്ടർ ജോൺസൺ സി ഫിലിപ്പ്, അതിനകത്ത് എന്നെയും കൂടെ മോഡറേറ്റർ ആക്കി വെച്ചാൽ. അപ്പൊ ഞാൻ ഇപ്പോഴും മോഡറേറ്റർ, പക്ഷെ എനിക്ക് അതിനകത്ത് ഒന്നും പോസ്റ്റ് ചെയ്യാൻ പറ്റുകയില്ല, എന്തോ സംവിധാനം ഉണ്ട്, അതാ പോസ്റ്റിംഗ് ഫെസിലിറ്റിയിൽ പോയി. അപ്പോ അതിന്റെ ഒരു എംബ്ലം കൊടുത്തേക്കുന്ന ഒരു മൈക്രോസ്കോപ്പ് ആണ്, അല്ലെ, യു റിമെമ്പർ ദാറ്റ്, ഒരു മൈക്രോസ്കോപ്പ്, ആ മൈക്രോസ്കോപ്പ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഞാൻ ഇന്ന് രാവിലെ ഈ പാഠഭാഗം വായിച്ച് ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എനിക്ക് ഈ വാക്യം വായിച്ചപ്പോൾ ഈ മൈക്രോസ്കോപ്പ് എന്റെ മനസ്സിൽ വന്നു. എന്നാൽ വിശ്വാസിയുടെ ശരീരം എന്ന് പറയുന്നത് ഇറ്റ് ഈസ് ബോത്ത് എ ടെലിസ്കോപ്പ് ആൻഡ് എ മൈക്രോസ്കോപ്പ്. ടെലിസ്കോപ്പ് എന്ന് പറയുന്നത് വിദൂരതയിലുള്ള ചെറിയ വസ്തുക്കളെ സമീപമാക്കി കാണിക്കുന്ന ഉപകരണമാണ്. അങ്ങ് ആകാശ ഗംഗയ്ക്ക് അപ്പുറത്ത് നിൽക്കുന്ന താരങ്ങളെ നക്ഷത്രങ്ങളെ നമ്മുടെ കണ്ണുകൾക്ക് കാണാൻ കഴിയുന്ന നിലയിൽ വളരെ അടുപ്പിച്ച് നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവന്ന സാധനമാണ് ടെലിസ്കോപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ഈ നാസയുടെ ടെലിസ്കോപ്പിനെ കുറിച്ചൊക്കെ നമ്മള് വായിക്കുകയും ഒരുപാട് കഥകളൊക്കെ നമ്മുടെ ആൾക്കാരുടെ സോഷ്യൽ മീഡിയയിൽ അതേക്കുറിച്ച് എഴുതിയിടുകയൊക്കെ ചെയ്ത് ഞാൻ ഫാൻസി കഥകളൊക്കെ വായിച്ചിട്ടുണ്ട്. അപ്പൊ അടുത്ത കാലത്ത് വായിച്ച ഒരു വലിയ രസകരമായ വിഷയം, നാസയുടെ ടെലിസ്കോപ്പ്, സ്പേസ് ടെലിസ്കോപ്പ്, ഈ പുതിയ ആകാശവും പുതിയ ഭൂമിയും അങ്ങ് വാനത്തെ കണ്ടെത്തിയും പറഞ്ഞ ഒരു പ്രസ്താവന, മനസ്സിലായോ, പറഞ്ഞാൽ വാഷിങ്ടൺ ഡി സിയിലെ മ്യൂസിയത്തിനകത്ത് നിന്നോണ്ടായി പറയുന്നത്. അപ്പൊ അവിടെ അപ്പൊ ഞാൻ എന്നെ മറുപടി പറഞ്ഞു, നാസ വാഷിങ്ടൺ ഡി സി എന്ന് പറയുന്നത് ന്യൂയോർക്കിന്റെ തലസ്ഥാനമാണ്, നാസ എന്ന് പറയുന്നത് ഹൂസ്റ്റണിലാണ്, മനസ്സിലായോ, അവിടെയാണ് ഈ നാസ സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഇതൊക്കെ വിളിച്ചു പറയുക, എന്നാൽ ഈ വായിക്കുന്ന ആൾക്കാർക്ക് കുറെയൊക്കെ പറ്റിക്കാനുള്ളവർ ആ പബ്ലിക് ആ വായിക്കുന്നത് പോലും ചില ആൾക്കാർ ചിന്തിക്കാറില്ല, പറയുകയാണ്. അപ്പൊ ഞാൻ അദ്ദേഹത്തെ കറക്റ്റ് ചെയ്തു, പക്ഷെ അത് എന്നെ ഒന്നും പള്ളു പറഞ്ഞില്ല, കാരണം അറിയാവോ, ഞാൻ പറഞ്ഞു ഇറ്റ് ഈസ് അതൊന്നും നാസയുടെ ഈ ടെലിസ്കോപ്പിന്റെ ജോലി സ്വർഗത്തിൽ കർത്താവ് ഉണ്ടാക്കുന്ന പുതിയ ആകാശവും പുതിയ ഭൂമിയും പകർത്തിയെടുക്കുക എന്നുള്ളതൊന്നും അല്ല, അതൊന്നും നടക്കുന്ന കാര്യമല്ലല്ലോ. അപ്പൊ ഏതായാലും ഇവിടെ നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ ഈ അവിശ്വാസിയുടെ മുമ്പാകെ ചെറുതായി കാണപ്പെടുന്ന ക്രിസ്തുവിനെ വിശ്വാസി
ഇവരുടെ ശരീരത്തിലൂടെ വലിയവനായി കാണിക്കാൻ സാധിക്കണം. അതാണ് പൗലോസ് പറയുന്നത്, ക്രിസ്തു ഞാൻ മുഖാന്തരം മഹിമപ്പെടും. മാഗ്നിഫൈ എന്ന വാക്കെടുത്തത് മാഗ്നിഫൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിപ്പത്തിപ്പെടുത്തി കാണിക്കുക എന്നതിന്റെ അർത്ഥം. അതുപോലെ തന്നെ അപ്പൊ ലോകത്തിന്റെ മുമ്പാകെ ചെറിയവനായ ക്രിസ്തുവിനെ വിശ്വാസിയുടെ ബന്ധനത്തിലൂടെ, അതായത് ഈ പ്രതിസന്ധിയിലൂടെ വലിയവനാക്കി കാണിക്കുക. രണ്ട്, വിശ്വാസ രണ്ടാമത് ഈ മൈക്രോസ്കോപ്പ് എന്ന് പറഞ്ഞാൽ ചെറിയ വസ്തുക്കളെ വലുതാക്കി കാണിക്കുക എന്നതാണ്. അതായത് നമ്മുടെ ഈ വലിയ ചെറിയ ക്രിസ്തുവിനെ വലിയവനാക്കും, വലിയവനായും ദൂരസ്ഥനായ ക്രിസ്തുവിനെ സമീപസ്ഥനായും ഒരു വിശ്വാസിക്ക് കാണിക്കാൻ കഴിയുന്നതാണ് ജീവിതത്തിന്റെ പ്രതിസന്ധികൾ എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ലോക പ്രശസ്തനായ ഒരു ന്യൂക്ലിയർ മെഡിക്കൽ സയന്റിസ്റ്റ് ഉണ്ട്, നമ്മൾ തിരുവല്ലാക്കാരനാണ് ഡോക്ടർ ജോർജ് ശ്യാമുലി. അദ്ദേഹത്തിന്റെ സാക്ഷ്യം ഞാൻ വായിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ പുസ്തകം വരെയുണ്ട്, പ്രതിസന്ധിയിൽ തളരാതെ എന്ന് പറയുന്ന പുസ്തകം. അദ്ദേഹത്തിന്റെ അതിന്റെ കുറെ കോപ്പികൾ ഒരിക്കലും അദ്ദേഹം തന്നു മറ്റുള്ള ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടി. ഞാൻ പ്രതിസന്ധി ഉള്ളവർക്ക് തിരഞ്ഞു പിടിച്ചത് കൊടുത്തു. അദ്ദേഹത്തിന് രണ്ട് മക്കളുണ്ടായിരുന്നു. അപ്പോ ആ രണ്ട് മക്കൾക്കുണ്ടായിരുന്ന രോഗത്തെ കുറിച്ച് നമുക്ക് അറിയാം, ആ പുസ്തകം വായിച്ചാൽ അദ്ദേഹത്തിന്റെ സാക്ഷ്യം കണ്ടാലും അറിയാം. സ്യൂഡോവിസിഡോസിസ്, അതായത് സിസ്റ്റിക് ഫൈബ്രോസിസ് എന്ന് പറയുന്ന ഒരു വളരെ റയർ ഡിസീസ് ആണ്. 200,000 കുഞ്ഞുങ്ങൾ ഉണ്ടായാൽ അതിൽ ഒരാൾക്ക് ഒരു പക്ഷികൾ ഉണ്ടാകാൻ സാധ്യതയുള്ളത് എന്ന് പറയപ്പെടുന്ന ഒരു രോഗം. 1987 വരെ വൈദ്യശാസ്ത്രം അതിന്റെ ജീനിനെ ഡിറ്റക്ട് ചെയ്തിരുന്നില്ല എന്നാ പറയുന്നത്. പക്ഷെ ഈ ദേവദാസൻ, അദ്ദേഹത്തിന് അമേരിക്കയിലെ മാസച്യുസെറ്റ്സ് ഹോസ്പിറ്റൽ ഉണ്ടായിരുന്ന ന്യൂക്ലിയർ മെഡിക്കൽ സയന്റിസ്റ്റ് എന്ന് പറയുന്ന പോസ്റ്റ് റിസൈൻ ചെയ്ത് അദ്ദേഹം കർത്താവിന് വിലയ്ക്ക് വേണ്ടി പോകും. നാട്ടിൽ വന്ന് ഇവിടെ എയർ കണ്ടീഷൻ ഇല്ലാത്ത ചൂടുള്ള അനുഭവത്തിലൊക്കെ ആയി ഈ കുഞ്ഞുങ്ങൾക്ക് വലിയ ശ്വാസോസംബന്ധമായ സ്വന്തമായ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ കൊളീഗ്സ് ആയ ആളുകൾ അദ്ദേഹത്തിന്റെ കത്ത് എഴുതി, ഡിയർ ഡോക്ടർ ജോർജ് ശ്യാമുവേൽ, ദ ഡിസിഷൻ യു ഹാഡ് ടേക്കൻ വാസ് റോങ്. ഞങ്ങൾ അന്നേ പറഞ്ഞാൽ നിങ്ങളുടെ തീരുമാനം തെറ്റിപ്പോയി, ഇപ്പോഴെങ്കിലും എന്ത് ചെയ്യണം, നിങ്ങൾ മടങ്ങി വരണം, യു ആർ പോസ്റ്റ് ഇസ് സ്റ്റിൽ വെയിറ്റിംഗ് ഫോർ യു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ വിശാലമായ കത്തിന് ഡോക്ടർ ജോർജ് ശ്യാമുവേൽ എഴുതിയ രണ്ട് ലൈനിലെ ഒരു മറുപടി, അത് അദ്ദേഹം ഈ പുസ്തകത്തിനകത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സാക്ഷ്യം നിരവധി പ്രാവശ്യം ഞാൻ കേട്ടിട്ടുണ്ട്, നിങ്ങളും കേട്ടിട്ടുണ്ടാവും. അദ്ദേഹം പറഞ്ഞു എങ്ങനെയാണ്, താങ്ക് യു ഫോർ മൈ ഇൻവിറ്റേഷൻ ടു കം ബാക്ക് ടു യു എസ് എ ആൻഡ് ജോയിൻ ടു മൈ ഫോർമർ കമ്മിറ്റ്മെന്റ്. Circumstances in the life of a Christian may be changed, but the commitment cannot. അതായത് ജീവിത ഒരു ക്രിസ്തീയ വിശ്വാസിയുടെ ജീവിത സാഹചര്യങ്ങൾക്ക് മാറ്റമുണ്ടായേക്കാം, പക്ഷേ അവന്റെ സമർപ്പണത്തിന് പ്രതിഷ്ഠയ്ക്ക് ഒരിക്കലും മാറ്റം വരുവാൻ സാധിക്കുകയില്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇറ്റ് ഈസ് ബെറ്റർ ടു ബി ഇൻ ഇന്ത്യ ഇൻ ദ വിൽ ഓഫ് ഗോഡ് ദാൻ ടു ബി ഇൻ യു എസ് ഔട്ട്സൈഡ് ദ വിൽ ഓഫ് ഗോഡ്. അതായത് ദൈവഹിതത്തിന്റെ വെളിയിൽ അമേരിക്കയിൽ ആയിരിക്കുന്നതിനേക്കാൾ ദൈവഹിതപ്രകാരം ഇന്ത്യയിലായിരിക്കുന്നതാണ് എനിക്കേറെ ഇഷ്ടം എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ഒരിക്കലും മടങ്ങിപ്പോയില്ല. ഞാൻ പറഞ്ഞറിയാം, പൗലോസ് ഇപ്പൊ റോമിലായിരിക്കുക, തന്റെ സർക്കംസ്റ്റൻസസ് ചേഞ്ച് ചെയ്തിരിക്കുക. പക്ഷേ സർക്കംസ്റ്റൻസ് ചേഞ്ചസ് ഓഫ് സർക്കംസ്റ്റൻസസ് നെവർ ക്യാപ്ചർഡ് ഹിസ് ജോയ് ഓർ ഹിസ് കമ്മിറ്റ്മെന്റ്. അദ്ദേഹത്തിന്റെ സമർപ്പണത്തെയോ അദ്ദേഹത്തിന്റെ സന്തോഷത്തെയോ തന്റെ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ ഒരിക്കലും കവർച്ച ചെയ്തില്ല. അതാ വായിക്കുന്നത്, അദ്ദേഹം എന്ത് ചെയ്തു, അവിടെയായിരുന്നു തന്റെ പ്രതിസന്ധികൾ തനിക്കേറെ പ്രയോജനമായി. അതായത് പ്രതിസന്ധികൾ കൂടെ യേശു ക്രിസ്തുവിനെ മാഗ്നിഫൈ ചെയ്യാൻ ഇടയായിത്തീർന്നു. അതാണ് ജീവിതത്തിന്റെ ഏറ്റവും വലിയ നേട്ടമായി പൗലോസ് ഈ ഭാഗത്ത് പറയുന്നു. ജീവിത പ്രതിസന്ധികൾ എന്ത് ചെയ്യണം, അത് ജീവിത കർത്താവായ യേശു ക്രിസ്തുവിനെ കൂടുതൽ പ്രകാശിപ്പിച്ച് കാണിക്കുവാൻ സഹായകമായി ഭവിക്കണം. അതിന് ദൈവദാസൻ എഴുതുന്നത് എങ്ങനെയാണ്, ബിലീവേഴ്സ് ബോഡി ഇസ് എ ലെൻസ് ദാറ്റ് മേക്സ് എ ലിറ്റിൽ ക്രൈസ്റ്റ് ലുക്ക് വെരി ബിഗ് ആൻഡ് എ ഡിസ്റ്റന്റ് ക്രൈസ്റ്റ് കം വെരി ക്ലോസ്. അതായത് ചെറിയ ക്രിസ്തുവിനെ വലിയവനാക്കി കാണിക്കുകയും ദൂരസ്ഥനായ ക്രിസ്തുവിനെ സമീപസ്ഥനാക്കി വെളിപ്പെടുത്തുകയും ചെയ്യുന്ന അനുഭവങ്ങളാണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ പ്രതിസന്ധിയുടെ അനുഭവങ്ങൾ. പ്രതിസന്ധിയാണ് നമ്മൾ ആരാണെന്ന് പറയുന്നത്, പ്രതിസന്ധിയാണ്. ഈ അടുത്ത കാലത്ത് ഒരു ദേവദാസൻ ഒരു മെസ്സേജ് പറയുമ്പോൾ അതേ ഇങ്ങനെ പറഞ്ഞു, ഒരാള് മരിച്ചോ എന്നറിയാൻ, യേശു ക്രിസ്തു മരിച്ചു ക്രൂശിൽ മരിച്ചോ എന്നറിയാൻ അവർ ചെയ്ത ടെസ്റ്റ്, പടയാളികൾ ചെയ്ത ടെസ്റ്റ്, ഒരു കുന്തം കൊണ്ട് യേശുവിന്റെ മാറിൽ കൂത്തി, കുത്തിയപ്പോൾ രക്തവും വെള്ളവും പുറത്തു വന്നു. അവർ തീരുമാനിച്ചു യേശു മരിച്ചു കഴിഞ്ഞു വന്നു അല്ലേ, അങ്ങനെ തീരുമാനിച്ചു. എന്നാൽ നമ്മൾ വായിക്കുന്നത് ഇവിടെ ഈ നമ്മള് കർത്താവായ യേശു ക്രിസ്തുവിനോട് ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, മരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നറിയണമെങ്കിൽ എന്ത് ചെയ്യണം, ആരെങ്കിലും നമ്മളെ ഒന്ന് കുത്തിയാൽ മതി. നമ്മളെ കുത്തി കഴിയുമ്പോൾ അറിയാം ഈ നമ്മൾ മരിച്ചോ അതോ ഇപ്പോഴും ജീവനുള്ളതാണോ എന്ന് തിരിച്ചറിയാനുള്ള സ്ട്രെക്സ് ഡോസ് ആണ് വാസ്തുവിൽ കുന്തം കൊണ്ടുള്ള കുത്ത്. നമ്മളെയൊക്കെ ഒരുപാട് ആളുകൾ കുത്താറുണ്ട്, ഞങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇരിക്കുന്നവരായതുകൊണ്ട് ഒരുപാട് കുത്തുകൾ കൊള്ളാറുണ്ട്. ഇപ്പൊ കുത്ത് കൊണ്ട് ഞങ്ങള് ഞെളിവരി കൊള്ളാറുണ്ട്. പക്ഷെ നമുക്കറിയാവോ
നാനാ വഴിക്കൂടെ ആ കുത്തുകൾ വരുന്നത്. ഒന്നും സത്യമുള്ള കുത്തായിരിക്കുകയില്ല, പക്ഷെ ഇങ്ങനെ നാല് വഴിക്കൂടെ എന്ത് ചെയ്യും, കുത്തും. ഇതെല്ലാം സഹിക്കുക. കാരണം അറിയാവോ, നമ്മൾ ക്രിസ്തുവിനോട് ക്രൂശിക്കപ്പെട്ടിരിക്കുന്ന കൊണ്ടാണ് നമുക്ക് വാസ്തവത്തിൽ കുത്തേറ്റ് കഴിയുമ്പോൾ പ്രതികരിക്കാതിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മളും പ്രതികരിക്കും. കാര്യം നമ്മൾ കർത്താവിനോട് മരിച്ചു കഴിഞ്ഞു, അതുകൊണ്ട് നമുക്ക് ഇനി പ്രതികരിക്കാൻ റൈറ്റ് ഇല്ലാത്തതുകൊണ്ട് പ്രതികരിക്കാതിരിക്കുക. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കുക, ഈ ഇവിടെ പൗലോസ് ഉപയോഗിക്കുന്ന ഒരു പദപ്രയോഗമുണ്ട്. ആ പദപ്രയോഗം ഞാൻ പ്രത്യേകം സൂക്ഷിക്കുക. അതായത് ഞാൻ ഇവിടെ താഴോട്ട് വരുമ്പോൾ അദ്ദേഹത്തിന് പറയുകയാണ്, വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോട് ഇരിപ്പാൻ എനിക്ക് കാംക്ഷയുണ്ട്. ഇവ രണ്ടിനാലും ഞാൻ ഞെരുങ്ങുന്നു. വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോട് ഇരിക്കുവാൻ എനിക്ക് കാംക്ഷയുണ്ട്. അത് അത്യുത്തമല്ലോ, എന്നാൽ ഞാൻ ജഡത്തിലിരിക്കുന്നത് നിങ്ങൾ നിമിത്തം ഏറെ ആവശ്യം. ഇവിടെ ആ വിട്ടുപിരിഞ്ഞ് കർത്താവിനോട് ആയിരിക്കുക എന്നതിന് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന പദം, ആ സെയിം പദമാണ് തിമോത്തിയോസിന്റെ രണ്ടാം ലേഖനം നാലാം അധ്യായത്തിന്റെ ആറാം വാക്യത്തിൽ, ദ ടൈം ഓഫ് മൈ ഡിപ്പാർച്ചർ ഈസ് അറ്റ് ഹാൻഡ്. അതായത് മൈ എക്സോഡസ് ഈസ് അറ്റ് ഹാൻഡ് എന്ന് എഴുതുന്നത് ഒരു വേർഷനില്, ദ ടൈം ഓഫ് മൈ ഡിപ്പാർച്ചർ ഈസ് അറ്റ് ഹാൻഡ് എന്നാണ് വേർതിരിക്കുന്നത്. ആ നിര്യാണം എന്നാ മലയാളത്തിൽ എഴുതുന്നത്. മരണത്തെയാണ് ഉദ്ദേശിക്കുന്നതിലും അദ്ദേഹം ഉപയോഗിക്കുന്ന പദം ഡിപ്പാർച്ചർ എന്നാണ്, അല്ലെങ്കിൽ എക്സോഡസ് എന്നാണ്. അപ്പൊ അവിടെ ആ എക്സഡസ് അല്ലെങ്കിൽ ഡിപ്പാർച്ചർ ഉപയോഗിക്കുന്ന അതേ പദമാണ് ഇവിടെ വിട്ടുപിരിഞ്ഞ് കർത്താവിനോട് ഇരിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നുള്ളത്. അതായത് ഫിലിപ്പിയാ ലേഖനം രണ്ടാം ഒന്നാം അധ്യായത്തിന്റെ ഈ വായിച്ച ഈ വാക്യഭാഗം, അതായത് 24-ാം വാക്യത്തിൽ അദ്ദേഹം ഉപയോഗിക്കുന്ന ഡിപ്പാർച്ചർ തന്നെയാണ് രണ്ട് തിമോത്തി 4:6 അദ്ദേഹം ഉപയോഗിക്കുന്ന ഡിപ്പാർച്ചർ. രണ്ടും ഒന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. നാല് വ്യത്യസ്തമായ അർത്ഥങ്ങളാണ് ഗ്രീക്ക് ലെക്സിക്കൻ ആ പദത്തിന് കൂടുതലുള്ളത്. എനിക്കത് വളരെ ആകർഷകമായി തോന്നി. അതുകൊണ്ട് ഞാൻ ആ നാല് വാക്കുകൾ മാത്രം പറയാം. അപ്പോഴത്തേക്ക് നമ്മുടെ സമയം കഴിഞ്ഞ് കഴിയും. ഐ ഹാവ് ടു ഹാൻഡ് ഓവർ മൈ ടൈം ടു ഡോക്ടർ. അപ്പൊ അവിടെ ഒന്നാമത്തെ വിഷയം പറഞ്ഞാൽ ഇത്, ഈ പദം നാല് പ്രത്യേക മണ്ഡലങ്ങളിൽപ്പെട്ട ആളുകൾ റോമൻ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന പദങ്ങളാണ്. അതായത് പൗലോസ് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ റോമിലെ നാല് പ്രത്യേക പ്രവിശ്യകൾ മണ്ഡലങ്ങളിലുള്ള ആളുകൾ സർവ്വസാധാരണമായി ഉപയോഗിച്ചൊരു വാക്കാണ് ഇട്ടി പാർച്ചർ. ഒന്ന്, ഇറ്റ് വാസ് എ ടേം വിച്ച് യൂസ്ഡ് ബൈ ദ സോൾജിയേഴ്സ്, അതായത് പടയാളികൾ ഉപയോഗിച്ചിരുന്ന ഒരു പദമാണ്. എന്തിനാണെന്ന് അറിയാമോ, ഈ പടയാളികള് രണ്ട് രാജ്യങ്ങളിൽ തമ്മിൽ യുദ്ധം ഉണ്ടാകും. യുദ്ധത്തിനായിട്ടുള്ള യുദ്ധശ്രുതി ഉണ്ടായി കഴിയുമ്പോൾ ഈ കമാൻഡിങ് ചീഫ് ആണ് വന്ന് ഒരു ബറ്റാലിയനോട് പറയുന്നത്, നിങ്ങൾ ടെന്റ് എടുത്ത് എന്ത് ചെയ്യണം, പോയി ശത്രുരാജ്യത്തിനെതിരെ നമ്മുടെ അതിർത്തിയിൽ നിങ്ങൾ ടെന്റ് അടിച്ച് അവിടെ കഴിയണം എന്ന് പറയും. അങ്ങനെ അവിടെ കഴിഞ്ഞ് കഴിയ കുറേ കഴിഞ്ഞ് കഴിയുമ്പോൾ രാജ്യങ്ങൾ, നമ്മളിപ്പോൾ ഇന്ത്യയും ചേരിയും നമ്മളൊക്കെ ചർച്ച നടക്കുന്ന പോലെ ചർച്ചകൾ നടക്കും. യുദ്ധം വേണ്ട എന്ന് പറഞ്ഞ് യുദ്ധവിരാമം ഇട്ട് കഴിയുമ്പോൾ ഈ പടയാളികളെ പറഞ്ഞു വിട്ട അതേ സൈന്യാധിപൻ വന്ന് ഇവരോട് ക്യാമ്പിൽ വന്ന് പറയും, യു ലൂസ് യുവർ ടെന്റ് ആൻഡ് ഗോ ബാക്ക് ടു യുവർ ബേസ്. അതായത് നിങ്ങളെ ഇവിടെ അടിച്ച് തമ്മടിച്ച് കിടന്ന ഈ ടെന്റ് അടിച്ചിട്ട് എന്ത് ചെയ്യുക, നിങ്ങള് നേരെ പോയി നിങ്ങളുടെ ബേസ് സ്റ്റേഷനിൽ മടങ്ങിപ്പോയിക്കൊള്ളുക എന്ന് പറയും. അപ്പൊ പടയാളികൾ ടെന്റ് അടിച്ച് തമ്പടിച്ച് കിടന്ന സ്ഥലത്ത് നിന്നും ഈ ടെന്റ് അഴിച്ചു മാറ്റി അത് മടങ്ങി അവരുടെ ബേസ് സ്റ്റേഷനിൽ പോയി താമസിക്കാൻ കമാൻഡിങ് ചീഫ് കൊടുക്കുന്ന ഓർഡറിനെ സൂചിപ്പിക്കുന്ന വാക്കാണ് ഈ ഡിപ്പാർച്ചർ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ പൗലോസ് പറയുകയാണ്, എന്നെ ഈ ദൗത്യം ഏൽപ്പിച്ച് ഇങ്ങോട്ട് വിട്ട ആളിന്റെ അടുക്കിലേക്ക് തിരിച്ച് ചെല്ലാനായിട്ട് ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്നു എന്നായി പറയുന്നതിന്റെ അർത്ഥം. രണ്ടാമത്, ഇത് കപ്പൽ യാത്രകളിൽ കപ്പിത്താൻ ഉപയോഗിക്കുന്ന ഒരു പദമാണ്. കപ്പൽ യാത്രകൾ, അതായത് അതിന് ശരിയായ ഒരു കപ്പൽ തുറമുഖത്തേക്ക് ചരക്കുമായി വന്നു കഴിഞ്ഞാൽ അതിന്റെ നങ്കൂരം അത് ആഴത്തിലിട്ടിട്ടാണ് ഈ ചരക്കെല്ലാം കപ്പലിനെ അവിടെ സ്ഥിരമായി നിർത്തി ചരക്കെല്ലാം ഇറക്കിയ ശേഷം ഏറ്റവും എല്ലാം കപ്പലിനെ മുഴുവൻ ചരക്കും ഇറക്കി അവിടുന്ന് ആ ഹാർബറിൽ നിന്ന് വിടാനുള്ള സമയമായി കഴിയുമ്പോൾ ഈ ക്യാപ്റ്റൻ അസിസ്റ്റന്റ് ക്യാപ്റ്റൻ ഒരു പച്ചക്കൊടി കാണിക്കും. പച്ചക്കൊടി കാണിച്ച് കഴിയുമ്പോൾ എഞ്ചിൻ റൂമിൽ നിന്ന് ക്യാപ്റ്റൻ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഷിപ്പിനെ ഈ വെള്ളത്തിന്റെ ആഴത്തിൽ ഉറപ്പിച്ചെടുത്തുന്ന നങ്കൂരം അത് മേലോട്ട് വന്ന് അതിനുവേണ്ടി ഒരുക്കുന്ന അറയിൽ വന്ന് പ്രവേശിച്ച് അത് ലോക്കാകും. അപ്പൊ അതിൽ അങ്ങനെ ലിഫ്റ്റ് ദി ആങ്കർ ആൻഡ് സെറ്റ് സെയിൽ എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. ഈ ഡിപ്പാർച്ചർ എന്ന വാക്കിന്റെ അർത്ഥം. അപ്പം നങ്കൂരം അർത്ഥ ഒരു ഷിപ്പ് എവിടുന്ന് വന്നോ അങ്ങോട്ട് പോകുന്നതിന് ഉപയോഗിക്കുന്ന വാക്കാണ് ഇവിടെ പറയപ്പെടുന്ന വിട്ടുപിരിഞ്ഞ് കർത്താവിനോട് ഇരിപ്പാൻ ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്ന വാക്ക്. ഇനി മൂന്നാമത്, പൊളിറ്റീഷ്യൻസ് ഈ വാക്ക് റോമൻ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. പൊളിറ്റീഷ്യൻസ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറ്റവാളികളായ അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങൾ സംശയിക്കപ്പെടുന്ന ആളുകളെ പിടിച്ച് കാരാഗ്രഹത്തിലിടും. കാരാഗ്രഹത്തിലിട്ട് കഴിഞ്ഞാൽ അവരെ കാരാഗ്രഹമിടുമ്പോൾ കരുതൽ ബന്ധനത്തിലാണ്. നമ്മുടെ ഇവിടെ എങ്ങനെയാണല്ലോ കാര്യം, കുറ്റകൃത്യങ്ങൾ ആരോപിക്കപ്പെടുകയോ അല്ലെങ്കിൽ ഒക്കെ ചെയ്യുന്ന ആളുകളെ നിയമം കൊണ്ട് അവരെ പിടിച്ച്
കരുതൽ തടങ്കലിൽ ഇടും. ഇപ്പൊ നമ്മുടെ സ്വപ്നയൊക്കെ കരുതൽ തടങ്കലില്ല. അപ്പൊ കരുതൽ തടങ്കലിൽ ഇട്ട് കഴിഞ്ഞാൽ ഈ അവരുടെ മേലുള്ള വിസ്താരം അത് അവരെ അഭിമുഖീകരിച്ച് വിസ്താരത്തിൽ ഒന്നിൽ അവരെ അവർക്കെതിരെ ഉള്ള ആരോപണങ്ങൾ തെളിയിക്കപ്പെട്ടാൽ അവർ വീണ്ടും ജയിലിലേക്ക് പോകും, ഇല്ലെങ്കിൽ അവരെ ഫ്രീ ആക്കും. അപ്പോൾ ഈ കരുതൽ തടങ്കൽ കിടക്കുന്ന ഈ ആളുകളെ എന്ത് ചെയ്യും, ജയിൽ സൂപ്രണ്ട് വന്നിട്ട് അവിടെ പറയാ നിന്റെ പേരുള്ള കുറ്റകൃത്യങ്ങൾ സൂക്ഷ്മമായി വിശകലനം ചെയ്ത നീ കുറ്റമൊന്നും ചെയ്തതായിട്ട് ബോധ്യപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് ചെയ്യുക നിനക്ക് സ്വതന്ത്രനായി പോകാം എന്ന് പറഞ്ഞ് അവന്റെ കയ്യിലെ ബന്ധനങ്ങൾ അഴിച്ചിട്ട് അവനെ ബന്ധന വിമുക്തരാക്കി തീർക്കുന്നതിന് ഉപയോഗിക്കുന്ന പദമാണ് ഡിപ്പാർച്ചർ എന്ന് പറയുന്ന പദം. നാലാമത് ഇത് ഒരു കർഷകൻ ഉപയോഗിക്കുന്ന പദമാണ്, കർഷകന്റെ ഫാമർ ഉപയോഗിക്കുന്ന പദമാണ്. അതെങ്ങനെയാ ചോദിച്ചു കഴിഞ്ഞാല് ഈ കർഷകരെ ഒരു കലപ്പയുടെ രണ്ട് അഗ്രങ്ങളിലായി രണ്ട് കാളെ രാവിലെ അതിന്റെ ചുമല് ഈ കലപ്പയുടെ അടിയിൽ വെച്ചു വെച്ചിട്ട് ഇതിന്റെ മുതുകത്ത് ഈ കലപ്പ വെച്ച് പകൽ മുഴുവൻ വെയിലും മഴയൊക്കെ ആയിട്ട് ഈ കാളയും കൊണ്ട് ഈ കലപ്പ ഒഴുകുകയാണ്, നില ഒഴുകുകയാണ്. സന്ധ്യാകരാകുമ്പോൾ അദ്ദേഹം എന്ത് ചെയ്യുന്നറിയാവോ, ഈ കാളയുടെ കഴുത്തിൽ നിന്ന് ഈ നുക വറുത്തു മാറ്റി ഈ കാളയെ സ്വതന്ത്രമായി വിടും. അപ്പോൾ ഈ നുകത്തിന്റെ കീഴിൽ ബന്ധനസ്ഥനായിരുന്ന കാളകൾ സസന്തോഷം അതിൽ ലഭിച്ച സ്വാതന്ത്ര്യം ഓർത്ത് കരയ്ക്കോട്ട് ആവേശത്തോട് കയറി പോകുന്ന ഉപയോഗിക്കുന്ന പദമാണ് ഇവിടെ പറയപ്പെടുന്ന ഡിപ്പാർച്ചർ എന്ന് പറയുന്ന പദം. ഇപ്പൊ പൗലോസ് പറയാണ് വിട്ടുപിരിഞ്ഞ് കർത്താവിനോട് ആയിരിക്കുവാൻ ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്നു, അത് അത്യുത്തമമല്ലോ, എങ്കിലും നിങ്ങൾ നിമിത്തം ജഡത്തിൽ ആയിരിക്കുന്നത് എനിക്കേറെ ആവശ്യം എന്ന് പറയുകയാണ്. ഞാൻ ഇപ്പോൾ ഇന്ന് എടുത്ത ഈ ക്ലാസ്സിനകത്ത് ഈ മൂന്ന് പ്രത്യേക കാര്യങ്ങൾ അപ്പോസ് ഓർപ്പിക്കുന്നു. ഒന്ന്, പോൾസ് ചെയിൻ, അതായത് പൗലോസിന്റെ ബന്ധനങ്ങൾ അത് എപ്രകാരം തനിക്ക് ഉപകാരപ്രദമായി തീർന്നു. ഒന്ന്, തന്നോടുകൂടെ ബന്ധിക്കപ്പെട്ടിരുന്ന പടയാളികളോട് സുവിശേഷം പറയാൻ, നഷ്ടപ്പെട്ടു പോയ ആ പടയാളിയോട് സുവിശേഷം പറയുവാൻ അവസരമുണ്ടായി. കൈസറുടെ അരമനയിലുള്ള ആളുകളോട് സുവിശേഷം പറയുവാൻ അവസരമുണ്ടായി. വിശുദ്ധന്മാരുടെ ഹൃദയത്തിൽ അതിധൈര്യം പകരുവാൻ ആ ബന്ധനം കാരണമായി. രണ്ട്, പൗലോസിന്റെ എതിരാളികൾ പൗലോസിന് അനുകൂലമായും ചിലർ പ്രതികൂലമായും പ്രവർത്തിച്ചു. ചിലർ സ്വാർത്ഥത കൊണ്ട് പ്രസംഗിച്ചു, ചിലർ അസൂയ കൊണ്ട് പ്രസംഗിച്ചു, ചിലർ പൗലോസിന്റെ ബന്ധനങ്ങളിൽ കഷ്ടം വർദ്ധിപ്പിക്കുവാൻ വേണ്ടി പ്രസംഗിച്ചു. എന്നാൽ പൗലോസിന്റെ ആറ്റിറ്റ്യൂഡ്, എങ്കിലും ഞാൻ സന്തോഷിക്കുന്നു, അറിയാവോ പ്രസംഗിച്ചത് ആരെയാണ്, ക്രിസ്തുവിനെയാണ്. ആര് പ്രസംഗിച്ചു എന്നുള്ളതല്ല, എന്ത് പ്രസംഗിച്ചു എന്നുള്ളതാണ് വിഷയം. എന്ത് പ്രസംഗിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്, അത് അതിപ്രധാനമായ കാര്യവുമാണ്. അവിടെ വായിക്കുന്നു താന് പറയാണ് അവിടെ വാസ്തു എന്താ ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നു എന്റെ ഏക ലക്ഷ്യം ക്രിസ്തു ഞാൻ മുഖാന്തരം മഹത്വപ്പെടുന്നു. That must be the ultimate aim. Adeyam parayan, for me to live is Christ and die is gain. Enna jeevathinte aathyanthiya lakshyam kartavaya yesu christuvaanu. Ini enikku 3 minute aanullathu. Moonavathu adeyam parayunu endana thante jeevathinte prathisandhigal. Prathisandhigale deivam anuvadikkunnathu namme thagarthu kalayanalla. Prathisandhigalilana nam kartavinu vendi ettam adhigam prayarpadunnathayi thirunnathu. Njan oru drushtanthangal parayunde indathe class odu nirtha. നമ്മൾ സങ്കീർത്തന പുസ്തകത്തിലെ വിശേഷാൽ 16 സങ്കീർത്തനം, 54 സങ്കീർത്തനം, 55, 56, 57, 58 ഇങ്ങനെ 60 വരെയുള്ള സങ്കീർത്തനം വായിക്കുമ്പോൾ ആ സങ്കീർത്തനങ്ങളെല്ലാം തലക്കെട്ട് സ്വർണഗീതം എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ പശ്ചാത്തലം വായിച്ചു നോക്കണം. സ്വർണം വിലപ്പെട്ട ലോഹമാണ്. എല്ലാ സങ്കീർത്തനങ്ങളും വെച്ച് ഈ സോങ്സ് എല്ലാം ഗോൾഡൻ സോങ്സ് ആണ്, അതായത് സ്വർണഗീതങ്ങളാണ്. എന്താണെന്നറിയാവോ, ദാവീദിന്റെ ജീവിതത്തിലെ ഏറ്റവും ഭയാനകമായ പ്രതിസന്ധികളിലാണ് ഇത്രയും ഗാനങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്ന് പറയാൻ. മറ്റെല്ലാ ഗാനങ്ങളെക്കാളും ജീവിതത്തിന് ഏറ്റവും ആശ്വാസകരമായ, ഏറ്റവും പ്രചോദനകരമായ ഈ സങ്കീർത്തനങ്ങൾ ഉണ്ടായതെല്ലാം ജീവിതത്തിലെ ഭയാനകമായ തന്റെ ജീവിതത്തിന്റെ പ്രതിസന്ധികളുടെ നടുവിലാണ്. സോ പ്രതിസന്ധികൾ നമ്മെ വാസ്തുവിൽ ഇല്ലാതെയാക്കിയല്ല, പ്രതിസന്ധികൾ നമ്മെ പയനീർ ഇവാഞ്ചലിസ്റ്റിനായി മുമ്പോട്ട് തള്ളിവിടുകയാണ് ചെയ്യുന്നത്. കർത്താവിന്റെ മഹത്വത്തിനായി നമ്മെ ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. സ്വർഗത്തിലെ ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിന് വെച്ചാൽ നമുക്ക് അടുത്ത ആഴ്ചയിൽ ഇതിന്റെ രണ്ടാമധ്യായത്തിന്റെ ആദ്യ ഭാഗം ചിന്തിക്കാം. ഈ ചിന്തകൾ നമുക്ക് എല്ലാവർക്കും ഒരു അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചും നന്ദിയെ അർപ്പിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം ഈ വാക്കിൽ ഇവിടെ നിർത്തുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രിയ സ്നേഹിത, ബ്രദറൻ തിയോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കുന്ന ഈ വീഡിയോ താങ്കൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ബൈബിൾ സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന എല്ലാ വിഷയങ്ങളും ഞങ്ങളുടെ സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവ താങ്കൾക്ക് അനുഗ്രഹമാകും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഞങ്ങൾ അയക്കുന്ന എല്ലാ വീഡിയോയും താങ്കൾ കാണുകയും അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വിഷയങ്ങൾ പഠിക്കുകയും ചെയ്യുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും
ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുമ്പോൾ ഞങ്ങൾ അയയ്ക്കുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ താങ്കൾക്ക് ലഭിക്കും. തന്മൂലം ഒരു വീഡിയോയും നിങ്ങൾക്ക് നഷ്ടമാകില്ല. ഈ വീഡിയോകൾ നിങ്ങളുടെ ആത്മീയ ജീവിതത്തിനും ഭാവി തലമുറയ്ക്കും ആത്മീയ പ്രചോദനം ഉളവാക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ ഇമെയിൽ വഴിയായും ഫോൺ വഴിയായും ഞങ്ങളെ അറിയിക്കാവുന്നതാണ്.